എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഉച്ച മുതലുള്ള ഒരു വീഡിയോ ആണ്. ഉച്ച ആയതുകൊണ്ട് തന്നെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നേരെ ഫുഡ് അടിക്കാനായിട്ട് കയറി. ഫുഡ് അടി സ്പോട്ട് ഏതെന്നറിയോ? വാസുവേട്ടൻ്റെ കട, എലിഞ്ഞിപ്പുറയുള്ള വാസുവേട്ടൻ്റെ കട. അബ്ബാര ഒരു സ്പോട്ടാണ് കേട്ടോ. സൂപ്പർ ഫുഡാണേ. പുറമേ നിന്ന് നോക്കുമ്പോൾ ചെറിയതാണെങ്കിലും അകത്ത് കയറിയാൽ അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട്. പക്ഷേ അപാര തിരക്കുമാണ്. ഇതുപോലെ വെയിറ്റ് ചെയ്ത് നിൽക്കണം നമ്മൾ ഒരു ടേബിളിനായിട്ട് വേണ്ടി. അപ്പം ഞങ്ങൾ അത്യാവശ്യം കുറച്ച് നേരം സമയമൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിന്നിരുന്നു കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇവിടുത്തെ ഊണ് തന്നെയാണ്. പിന്നെ ഇലയിലാണ് നമുക്ക് ഊണ് വിളമ്പുന്നത്. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇലയെടുത്ത് കളയേണ്ടി വരും. അങ്ങനെ നീണ്ട നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾക്കും ടേബിളൊക്കെ കിട്ടി. അങ്ങനെ ഇലയൊക്കെ വെച്ച് ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം എനിക്കിവിടെ ഒരു എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ, ഇവിടെ ചോറ് ഇതുപോലെ തന്നെ പാത്രത്തിൽ കൊണ്ടുവന്ന് വെക്കും. നമുക്ക് ആവശ്യത്തിനുള്ളത് വിളമ്പി എടുക്കാം. പിന്നെ ഊണിൻ്റെ കൂടെ നമുക്ക് അവർ 4 കറികളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതും ഇതുപോലെ തന്നെ അവർ കൊണ്ടുവന്ന് ടേബിളിൽ വയ്ക്കും. നമുക്ക് ആവശ്യത്തിന് എടുത്ത് കഴിക്കാം. അച്ചാറും തോരനും ഉപ്പേരിയും അങ്ങനെയെല്ലാം. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് സ്പെഷ്യലും പറയാം. ഞങ്ങൾ പറഞ്ഞത് ചിക്കൻ ഫ്രൈ, ബീഫ് റോസ്റ്റ്, പോർക്ക്, പ്രോൺസ് ഫ്രൈ, പിന്നെ ഞങ്ങൾ കക്കയും പറഞ്ഞിരുന്നു. പിന്നെ ഒരു കാര്യം, അതും നമുക്കിതുപോലെ തന്നെ ഇലകളിലാണ് അവർ കൊണ്ടുവന്ന് വെക്കുന്നത്. ഈ ഒരു സ്പോട്ട് മസ്റ്റ് വിസിറ്റ് ആണേ, ഒന്ന് പോയി നോക്കണേ. അങ്ങനെ ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞ് അവിടെ നിന്നും വിട്ടു. നേരെ വിടുന്നത് എവിടേക്കാണെന്നറിയോ? വാഴച്ചാലിലോട്ടാണ് കേട്ടോ. പോകുന്ന വഴി തന്നെ ഇതുപോലൊരു സൈഡ് വ്യൂ കണ്ടു. അപ്പം പിന്നെ വണ്ടിയൊക്കെ നിർത്തി ഞങ്ങളെല്ലാവരും അവിടേക്ക് ഇറങ്ങി കുറച്ച് നേരം ആ വെള്ളത്തിൽ കാലൊക്കെ ഇട്ടിരുന്ന് അങ്ങനെ അവിടെ ഒന്ന് എൻജോയ് ചെയ്തു. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അത്യാവശ്യം വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് പിന്നെ അവിടെ നിന്നും വിട്ടു. പോകുന്ന വഴിയിലും ഇതുപോലെ തന്നെ നല്ല അടിപൊളി വ്യൂസ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്ത് കയറാനായിട്ട്. ഇതാണ് അവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നേരെ നമ്മൾ ഉള്ളിലോട്ട് കയറുകയാണ് കേട്ടോ. അവിടെ നമുക്ക് നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്പേസ് തന്നെയാണ്. നല്ല കയറുമ്പോൾ തന്നെ നമുക്ക് നല്ല തണുപ്പും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. അതിൻ്റെ ഉള്ളിൽ തന്നെ പിന്നെ ഒരു ഔഷധ ചെടികളുടെ ഒരു ഏരിയ ഉണ്ട്. അത് അവർ ക്ലോസ് ആയിരുന്നു. ആ ടൈമിൽ ഞങ്ങൾക്ക് കയറാൻ പറ്റിയിരുന്നില്ല. പിന്നെ അവർ നല്ല രീതിയിൽ തന്നെ അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ എല്ലാം നല്ല രീതിയിൽ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അവിടെ കിഡ്സിന് കളിക്കാനുള്ള ചെറിയൊരു പ്ലേ ഏരിയയും അങ്ങനെ എല്ലാം ഉണ്ട്. വാഴച്ചാലിൽ കാണാനായിട്ട് മെയിനായിട്ടുള്ള സ്പോട്ട് ഈ വാട്ടർഫോളിൻ്റെ ഏരിയ തന്നെയാണ്. ഇതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് അവർ പാത്തൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിൽ കൂടെ നടന്ന് അങ്ങ് അറ്റം വരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വെള്ളത്തിൻ്റെ നല്ല ഒച്ചയും ഒക്കെ നമുക്ക് ആ സമയത്ത് ആസ്വദിക്കാനായിട്ട് പറ്റും. ഇങ്ങനൊരു ഓപ്പൺ സ്പേസ് ആണ്. ഇതുപോലെ അവരിങ്ങനെ കെട്ടി സ്റ്റീലിൻ്റെ കമ്പികളൊക്കെ വെച്ച് ഇങ്ങനെ കെട്ടി നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാത്തും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. നമുക്കതിൽ കൂടെ നടന്ന് അറ്റം വരെ നമുക്ക് കാണാനായിട്ടും എല്ലാം സാധിക്കും. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, അതിൻ്റെ അകത്ത് തന്നെ
ചെറിയ വീടുകളും ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട് കേട്ടോ ഈ പാത്തിൻ്റെ സൈഡിലായിട്ട് തന്നെ. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നേരെ തിരിച്ചു കേട്ടോ. അത്യാവശ്യം സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഫോറസ്റ്റ് ഏരിയ ആകുമ്പോൾ അറിയാലോ, പെട്ടെന്ന് അങ്ങ് ഇരുട്ടാവും. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വേഗം വിട്ടു. പിന്നെ അവിടെ നിന്ന് വിട്ടതിന് ശേഷം നേരെ കയറിയത് ആനന്ദഭവനിലാട്ടോ. പ്യുവർ വെജ്. ഉച്ചയ്ക്ക് തന്നെ നല്ലോണം ഫുഡൊക്കെ അടിച്ച് തട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു മസാല ദോശ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. മസാല ദോശയും നെയ് റോസ്റ്റും അങ്ങനെ നല്ല പ്യുവർ വെജ് ആയിട്ടുള്ള ആനന്ദഭവൻ ഹോട്ടലിൽ കയറി. പിന്നെ അതൊക്കെ കഴിച്ച് അവിടുത്തെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങളങ്ങ് വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ വരുന്നൊരു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അതൊന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോഴാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്.